ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഷവോമിയുടെ റോബോട്ട് വാക്കം മോപ്പ് പി എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി വാക്കം മോപ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് റോബോട്ടിക് ആയിട്ടുള്ളൊരു വാക്കം മോപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് സ്വന്തമായിട്ട് നിങ്ങളുടെ വീട് തുടച്ചോളും, തൂത്തോളും. അതുപോലെ തന്നെ സ്വന്തമായിട്ട് അത് തന്നെ ചാർജും ചെയ്തോളും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും തന്നെ നോക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ളൊരു ഓട്ടോമാറ്റിക് പ്രോസസ്സ് ആയിരിക്കും ഇത് ചെയ്യുന്നത് മൊത്തം. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാം. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് കിടക്കാം. ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷവോമിയുടെ റോബോട്ടിക് വാക്കം മോപ്പ് പി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഫിസിക്കൽ ഓവർവ്യൂ നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ബോക്സിനകത്ത് എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാണ് നമുക്ക് ആദ്യം കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഷവോമിയുടെ റോബോട്ടിക് വാക്കം മോപ്പ് പി. അപ്പോൾ ഇത് ഇതിലേക്ക് വരാം. ഇതിലേക്ക് വരുന്നതിന് മുന്നേ ബോക്സിൽ നമുക്ക് എന്തൊക്കെയാണ് എക്സ്ട്രാസ് കിട്ടുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ഇവിടെയായിട്ട് ഒരു ചാർജർ നിങ്ങൾക്ക് കാണാം. ഈ ഒരു ചാർജർ എന്ന് പറയുന്നത് ഇതിൻ്റെ തന്നെ ചാർജറാണ്. ഇത് നമ്മൾ തറയിൽ പ്ലേസ് ചെയ്യേണ്ട ഒരു ചാർജറാണ്. അപ്പോഴാണ് ഈ റോബോട്ടിന് തിരിച്ച് വന്നിട്ട് നമ്മളുടെ ഈ ഒരു ഇതിനകത്ത് ഡോക്കായിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ചാർജർ ഇതിന് വിത്തൊരു അഡാപ്റ്റർ ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് എവിടെയെങ്കിലും പ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ടൊരു ചെറിയൊരു റബ്ബർ കുഷനിങ് ഉണ്ട്. അപ്പോൾ ഒരു റബ്ബർ കുഷനിങ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തറയിൽ നിന്ന് ഇങ്ങനെ തെന്നി മാറി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നീടായിട്ട് നമ്മുടെ ബോക്സിനകത്തുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ കുറച്ചുകൂടെ കാണുമ്പോഴത്തേക്കും ഇത് എന്താണെന്നുള്ള ഒരു ക്ലിയർ ഐഡിയ കിട്ടും. ഇതിനകത്താണ് ഇത് ആക്ച്വലി ഒരു മോപ്പിങ്ങും കൂടെ ചെയ്യുന്ന ഒരു റോബോട്ടിക് ക്ലീനർ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കണ്ടെയ്നർ യൂണിറ്റ് ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് സേവ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്തുണ്ട്. ഈവൻ ഒരു ഫിൽറ്ററും വരുന്നുണ്ട്. ഫിൽറ്റർ നമുക്ക് ഊരി മാറ്റാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ്. പിന്നീട് നമുക്ക് ബോക്സിനകത്തുള്ളത് ഇത് കോർണേഴ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് 2 യൂണിറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പിന്നീടുള്ളത് നമ്മുടെ മോപ്പിംഗ് യൂണിറ്റ് തന്നെയാണ്. ഈ ഒരു മോപ്പിംഗ് യൂണിറ്റ് ആണ് നമുക്ക് അടിയിൽ ഘടിപ്പിക്കേണ്ട തരത്തിലാണ് ഈ ഒരു മോപ്പിംഗ് യൂണിറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചിട്ടായിരിക്കും ക്ലീൻ ചെയ്യുന്നത്. ഇതും റിമൂവബിൾ ആണ്. ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് നമുക്ക് റിമൂവബിൾ ആണ്. റിമൂവ് ചെയ്തിട്ട് വേറെ ക്ലോത്ത് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ക്ലോത്തും കൂടെ ഈ ഒരു ബോക്സിനകത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട സാധനങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഈ ഒരു റോബോട്ടിക് വാക്കം മോപ്പ് തന്നെ നമുക്ക് നോക്കാം. ഈ ഒരു റോബോട്ടിക് വാക്കം മോപ്പിന്റെ മുകൾ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു പ്ലാസ്റ്റിക് ആയിട്ടുള്ളൊരു ക്ലിയർ ഫിനിഷാണ് ഇവിടെ കാണാൻ സാധിക്കുക. മുകളിലായിട്ടൊരു സെൻസർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ 2 തരത്തിൽ ബട്ടൺസ് ഉണ്ട്. ഒരു ഹോം ബട്ടണും പവർ ബട്ടണുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എയർ വെൻറ്റുകൾ കാണാം. അതുപോലെ തന്നെ ചാർജിങ് ഡോക്കിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്ലേസ്മെൻറ്റും കൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി അടിഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അടിഭാഗത്തായിട്ട് നമുക്കിവിടെ ഒരു റിമൂവബിൾ ആയിട്ടുള്ള ഒരു ക്ലീനർ യൂണിറ്റ് ഉണ്ട്. ഇതിനെ നമുക്ക് റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ റിട്രാക്റ്റബിൾ ആയിട്ടുള്ള 2 വീൽസ് നിങ്ങൾക്ക് കാണാം. നല്ല റബ്ബറിങ് ഉള്ളൊരു വീൽസാണ്. ഞാൻ അതിലേക്ക് വരാം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാടധികം സെൻസറുകൾ കാണാം. ഏകദേശം 15ഓളം സെൻസറുകളാണ് ഇതിലുള്ളത്. നമ്മൾ ടോപ്പിൽ കണ്ടതും സെൻസർ തന്നെയാണ്. 1, 2, 3, 4 എന്നിങ്ങനെ ഒരുപാടധികം സെൻസറുകളും നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ലേ ഔട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു ലിഡ് തുറക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഈ ഒരു ലിഡ് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്താണ് നമുക്ക് പിന്നീട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഇതിനകത്തായിട്ട് നമ്മളുടെ ഡസ്റ്റ് വന്ന് അടിയുന്നത് ഈ ഒരു ബോക്സിനകത്താണ്. അപ്പോൾ ഈ ഒരു ബോക്സ് നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അവിടെ വച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയൊരു ഷാർപ്പ് നൈഫ് പോലത്തെ ഒരു സാധനമുണ്ട്. നമുക്ക് എന്തെങ്കിലും ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും കട്ട് ചെയ്യാനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രഷ് വിത്ത് ഒരു നൈഫ് എന്ന് പറയുന്ന പോലത്തെ ഒരു സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് വരുന്ന ഒരു സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓണാക്കണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ജസ്റ്റ് പവർ ബട്ടൺ ഓണാക്കിയാൽ മതി. ഓണാക്കാൻ പറ്റും. ഇതിൽ ഒരുപാടധികം കൺട്രോൾസുകൾ വരുന്നുണ്ട്. എല്ലാ കൺട്രോൾസും നമ്മുടെ ഒരു എംഐയുടെ ഹോം ആപ്പിനകത്താണ് കൂടുതലായിട്ട് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഒരുപാടധികം കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറയാനാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് വീഡിയോ തന്നെ വേണം. അതായത് ഇപ്പോൾ ഒരു ലഘൂകരിച്ച് പറയുകയാണെങ്കിൽ MI ഹോം ആപ്പിനകത്ത് നമുക്ക് ഒരുപാടധികം കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് എവിടെയൊക്കെ തുടയ്ക്കണം, എവിടെയൊക്കെ തുടയ്ക്കേണ്ട എന്ന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്നതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ഒരു മെയിൻ സെൻസർ എന്ന് പറയുന്നത്. ഇത് മൊത്തം ഒരു സ്കാൻ ചെയ്യും. ഇതൊരു ലേസർ ബേസ്ഡ് ആയിട്ടുള്ളൊരു സെൻസറാണ്. ഈ ഒരു സെൻസർ നമ്മളുടെ വീടിനകം മൊത്തം സ്കാൻ ചെയ്തൊരു മാപ്പ് പോലെ നിങ്ങൾക്ക് ഈ ഒരു ഹോം ആപ്പിനകത്ത് കാണാൻ പറ്റും. അതിനകത്തൂടെ ആയിരിക്കും ഇത്
എന്ന് പറയുന്ന മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമുക്ക് അതിനകത്ത് തന്നെ കസ്റ്റമൈസേഷൻസ് ഒരുപാടധികം ഉണ്ട്. എവിടെയൊക്കെ തുടയ്ക്കണം, എവിടെയൊക്കെ തുടയ്ക്കേണ്ട എന്നുള്ള കസ്റ്റമൈസേഷൻസ് ചെയ്യാൻ പറ്റും. പിന്നീട് പറയാനുള്ളത്, ആ ഒരു ലേ ഔട്ടിനകത്ത് നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും ഈ ഒരു വാക്വം ക്ലീനർ ഷെഡ്യൂൾ ചെയ്തിടാം. ഈ ഒരു ആപ്പ് ബേസ്ഡ് ആയിട്ടായത്, നെറ്റ്വർക്ക് ബേസ്ഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് വേണമെങ്കിലും, ഇപ്പോൾ നിങ്ങൾ ഓഫീസിൽ പോയിരിക്കുന്ന സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങളിതിൽ ശ്രദ്ധിച്ച് കാണും, ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ഫീഡ്ബാക്ക് തരുന്ന ഓപ്ഷനും കണ്ടില്ല. കാരണം ഇത് വോയിസ് ഫീഡ്ബാക്സ് ആണ് തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വോയിസ് ഉപയോഗിച്ച് ഇത് കൺട്രോൾ ചെയ്യാനും പറ്റും. ഗൂഗിൾ അസിസ്റ്റൻ്റ്, അലക്സ ഉപയോഗിച്ചിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്തായാലും നിങ്ങൾക്ക് ഇനി ഒരു സാമ്പിൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു ടേബിളിൻ്റെ സൈസ് എന്ന് പറയുന്നത്, ഞാൻ ഈ പിടിച്ചിരിക്കുന്ന സൈസാണ് ടേബിൾ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മാർട്ട് സെൻസേഴ്സ് എത്രത്തോളം പവർഫുൾ ആണെന്ന് നിങ്ങൾക്ക് ഈ ഒരു നിമിഷം മനസ്സിലാവും. കാര്യം ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ടേബിളിൽ വെച്ചിട്ട്, ഇവിടെ ആയിട്ട് നമ്മൾ ഡോക്കിംഗ് ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടേബിളിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ടേബിളിൽ നിന്ന് ഇത് പുറത്ത് ചാടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത്, ഈ ടേബിളിൽ നിന്ന് പുറത്ത് ചാടാത്തത് ആ അടിയിൽ കണ്ട സെൻസേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ആ ഒരു റബ്ബർ വീൽസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ഇൻസ്റ്റൻറ്റ് ബ്രേക്ക് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ കാണാം, ഇത് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിയ പോലെ അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ ഈ ഒരു ഇത്രയും എന്താ പറയുക, കോംപ്രമൈസർ ആയിട്ടുള്ളൊരു സ്പേസിൽ പോലും നന്നായിട്ട് അടിപൊളിയായിട്ട് വാക്വം ചെയ്ത് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു വാക്വം ക്ലീനറാണ്. ഈവൻ ആ ഒരു സൈഡിൽ നിന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഡേഞ്ചർ ആണ് എന്നുള്ളത് അതിന് തന്നെ മനസ്സിലാവുന്നുണ്ട്. ആ ഒരു ഇൻ്റലിജൻസ് ഇതിനകത്ത് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഈവൻ MI ആപ്പിനകത്ത് പോയിട്ട് പോലും ഞാൻ ഇത്രയും സ്പേസ് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതല്ല. ഇത് സ്വന്തമായിട്ട് ഡിറ്റക്ട് ചെയ്ത് പുറത്തേക്ക് പോകാത്തതാണ്. നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇത് ആ ഒരു ഡസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി ചാർജിങ്ങിന് വേണ്ടിയിട്ട് ആ ഒരു ഡോക്കിൽ പോയി തന്നെ ചാർജിങ്ങിന് ഇടും. അല്ല, നമ്മളിനി ഇതിനകത്തുള്ള ഹോം ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇത് അപ്പോൾ തന്നെ സ്വന്തമായിട്ട് എവിടെയാണ് ആ ഒരു ഡോക്കിംഗ് ചാർജ് ഇരിക്കുന്നതെന്ന് നോക്കി തിരിച്ചു പോയി സ്വന്തമായിട്ട് ചാർജ് ചെയ്യുന്നത് കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി റോബോട്ടിക് വാക്വം മോപ്പാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒരു പ്രൈസിങ് എന്ന് പറയുന്നത് 25,000 രൂപയാണ് നിങ്ങൾക്കിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. റീറ്റെയിൽ യൂണിറ്റ്സിൽ നോക്കിക്കഴിഞ്ഞാൽ ഷവോമിയുടെ സ്റ്റോറുകളിലെല്ലാം നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് കാണാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് തന്നിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ഗിൽഗാൽ മൊബൈൽസിൻ്റെ MI സ്റ്റോറിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ MI സ്റ്റോറിലോട്ട് റീച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിക്കാവുന്നതാണ്. 25,000 രൂപയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. ഒരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ക്ലീനിങ് ഒക്കെ നിങ്ങൾക്ക് വളരെയധികം ഈസി ആയിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക, ലൈഫ് സ്റ്റൈലിനെ കുറച്ചുകൂടെ ഈസിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗാഡ്ജറ്റാണ്. അപ്പോൾ വീട്ടിൽ വയസ്സായ അമ്മയൊക്കെ ആണുള്ളത്, അവരിനി ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്നുള്ളൊരു രീതിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നോക്കാം. അപ്പോൾ എന്തായാലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഒരു ചാർജിങ്ങിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 1000-1500 സ്ക്വയർ ഫീറ്റുള്ള വീടൊക്കെ സുഖമായിട്ട് ഇവൻ ക്ലീൻ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ഇനിഷ്യൽ ഇംപ്രഷൻസ് ആണ്. അത് കുറച്ചുകൂടെ ടെസ്റ്റ് ചെയ്താലേ എത്ര കറക്റ്റ് കിട്ടും എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഒരു അടിപൊളി ഗാഡ്ജറ്റുമായി വരുന്നത് വരെ ബൈ ഗൈസ്.